നമസ്കാരം. മെഷീൻ എംബ്രോയിഡറി സ്റ്റിച്ചസ് ട്യൂട്ടോറിയലിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് കോഡിംഗ് ആണ്. അതിനായിട്ട് ഞാൻ ടൊയിനാണ് എടുത്തിരിക്കുന്നത്. കോഡിംഗ് കുറച്ചുകൂടി തിക്നെസ് ഉള്ള കോഡ് കൊണ്ട് ചെയ്യാറുണ്ട്. എന്നാൽ ഇപ്പോഴും എൻ്റെ കയ്യിൽ ഈ ടൊയിനാണുള്ളത്. അതുകൊണ്ട് ഞാൻ ടൊയിൻ കൊണ്ട് തന്നെ നിങ്ങൾക്കത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ് ഇതെടുത്തിരിക്കുന്നത്. ശരി, നമുക്ക് ചെയ്യാം. സാധാരണ മെഷീൻ എംബ്രോയിഡറി ചെയ്യാനുള്ള സെറ്റിങ്സ് തന്നെയാണ് ഇതിനുള്ളത്. എന്നാലും ഞാനത് പറയാം. പ്രഷർ ഫുട്ട് ഊരി വെച്ചിട്ടുണ്ട്. ഫീഡ് ഡോഗ് അനങ്ങാതിരിക്കാനായിട്ട് അതിൻ്റെ കൺട്രോൾ ലിവർ സെൻറ്ററിൽ വെച്ചിട്ടുണ്ട്. നൂലിൻ്റെ ടെൻഷൻ കുറച്ചിട്ടുണ്ട്, നന്നായിട്ട് നൂല് വരാനായിട്ട്. ബോബിനിലുള്ള ടെൻഷൻ ഞാൻ വ്യത്യാസപ്പെടുത്തിയിട്ടില്ല. അല്ലാതെ തന്നെ നൂല് നന്നായിട്ട് വരുന്നുണ്ട്, കട്ടി കുറഞ്ഞ നൂലായതുകൊണ്ട്. ഇതിന് മുമ്പ് എംബ്രോയിഡറി ചെയ്യാനുള്ള സെറ്റിങ്സിൻ്റെ വിശദമായൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ളവർക്കത് കാണാം. ഡിസൈൻ ഇവിടെ വെച്ചു. അതിൻ്റെ അടിയിൽ ഇതുപോലെ ഒരു പേപ്പർ ഞാൻ വെക്കുന്നുണ്ട്. സ്റ്റെബിലൈസർ ഉള്ളവർക്ക് അത് ഉപയോഗിക്കാം. എന്നാൽ സാധാരണ ആർക്കും ചെയ്യാവുന്ന രീതിയിലായതുകൊണ്ടാണ് ഞാനൊരു പേപ്പർ ഉപയോഗിക്കുന്നത്. കനം കുറഞ്ഞ തുണി ആയതുകൊണ്ടാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. തുണി നന്നായിട്ട് ടൈറ്റ് ചെയ്ത് ഇതുപോലെ ടൈറ്റ് ചെയ്ത് വെക്കണം, ഇല്ലെങ്കിൽ സ്റ്റിച്ച് ശരിക്ക് കിട്ടില്ല. ഞാൻ ജസ്റ്റ് ഒരു റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കുറച്ച് ഭാഗം തയ്ക്കുന്നുണ്ട്. അല്ലെങ്കിൽ അടിയിലെ പേപ്പർ തെന്നി പോകാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. മുഴുവൻ ചെയ്യുന്നില്ല, കുറച്ച് ഭാഗം. ഇപ്പോഴും ഞാൻ ചെയ്യാനായിട്ട് കോഡ് ഡിസൈനിൻ്റെ മുകളിൽ വെച്ചു. ആ ബോർഡർ ലൈനിലാണ് വെച്ചിരിക്കുന്നത്, കണ്ടോ. ഇനി ഇതുപോലെ ആ കോഡ് ടൈറ്റായി നിൽക്കാനായിട്ട് ഒരു കെട്ടിടണം. സൂചി അപ്പുറത്തും ഇപ്പുറത്തും ഇറങ്ങത്തക്ക രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് ഒരു കെട്ടാക്കി. ഇല്ലെങ്കിൽ നമ്മൾ തയ്ച്ച് മുന്നോട്ട് പോകുമ്പോൾ കോഡ് ചിലപ്പോൾ ഊരിപ്പോകാൻ സാധ്യതയുണ്ട്. കെട്ടിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ മുൻപോട്ട് തയ്ച്ച് പോകാം. ഇതുപോലെ കോഡിൻ്റെ അപ്പുറവും ഇപ്പുറവും സൂചി ഇറങ്ങത്തക്ക രീതിയിൽ പതുക്കെ ഹൂപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി കൊടുക്കണം. നമ്മുടെ കൈകൾ കൊണ്ടാണ് മൂവ് ചെയ്യിക്കേണ്ടത്. കൃത്യമായിട്ട് അകലങ്ങളിൽ ഒരു കോഡിൻ്റെ എത്ര കട്ടിയുണ്ടോ അതിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഹൂപ്പ് നീക്കി കൊടുത്ത് സൂചി കോഡിൻ്റെ അപ്പുറവും ഇപ്പുറവും ഇറങ്ങത്തക്ക രീതിയിൽ ഹൂപ്പ് മൂവ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ കോഡിനെ കവർ ചെയ്ത് തയ്ച്ചു പോകുന്നതാണ് ഈ സ്റ്റിച്ച്. നന്നായി അടുപ്പിച്ച് വേണം തയ്ക്കാൻ, ഇല്ലെങ്കിൽ ഇടയ്ക്ക് സ്പേസ് വന്നിട്ട് കോഡിങ് ഭംഗിയില്ലാതിരിക്കും. നല്ല ഭംഗിയായിരിക്കണമെങ്കിൽ അടുപ്പിച്ചടുപ്പിച്ച് തയ്ക്കണം. ഇങ്ങനെ ഞാനിത് നേരിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ നേരിട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ആദ്യം സിക്സാഗ് സ്റ്റിച്ച് ഉപയോഗിച്ച്, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അകത്തി സ്റ്റിച്ച് ഇട്ട് ആ ബോർഡറിലൂടെ കോഡ് ഉറപ്പിച്ചതിന് ശേഷം പിന്നീട് ഇതുപോലെ കവർ ചെയ്തതിലൂടെ ചെയ്യാവുന്നതാണ്. കോഡിങ് ചെയ്യുമ്പോൾ ഇതുപോലെ സൂചി കോഡിൻ്റെ അപ്പുറവും ഇപ്പുറവും അടുപ്പിച്ച് തന്നെ ഇറങ്ങാൻ ശ്രദ്ധിക്കണം. കാരണം കോഡ് പ്രൊജക്റ്റ് ചെയ്താൽ മാത്രമേ കോഡിങ്ങിന് ഭംഗിയുണ്ടാവുള്ളൂ. ഞങ്ങൾക്കിത് നന്നായി കാണുന്നുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കോഡിങ് ചെയ്യുമ്പോൾ കൈ അടുപ്പിച്ച് വെച്ചേ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ കമൻറ്റ്സ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ മറുപടി തരുന്നതാണ്. ഇനി മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ട്യൂട്ടോറിയലുമായിട്ട് കടന്നു വരാം. അതുവരെ നന്ദി, നമസ്കാരം.